കൊടുക്കണേ അല്ലാഹ്. പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വലിയ മഹത്വമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. പുകവലി, മദ്യം തുടങ്ങിയ എല്ലാ ദുഷിച്ച ശീലങ്ങളിൽ നിന്നും മുക്തി നേടാനും രക്ഷപ്പെടാനുമുള്ള ഏറ്റവും നല്ല സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ. സ്വർഗത്തിന്റെ താക്കോൽ എന്നറിയപ്പെടുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. മാത്രവുമല്ല, സ്വലാത്തുൽ ഫാത്തിഹ ഒരാൾ പതിവാക്കിയാൽ അവർക്ക് ഖബറിലെ ഒരു വിഷമവും ഉണ്ടാവുകയില്ല. റിസ്ക് വിശാലമാകാൻ, നല്ല ഭക്ഷണം ലഭിക്കണോ, സ്വലാത്തുൽ ഫാത്തിഹ പതിവാക്കിക്കോ. മഹാനായ ശൈഖ് ഹിശാം ഖബ്ബാനി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അന്ത്യനാൾ വരെ ഒരു മനുഷ്യന്റെയും അതുപോലെ അവന്റെ കുടുംബത്തിന്റെയും സർവ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ. ഇസ്മുൽ ആലമിന്റെ സുഗന്ധമെന്ന അതിമനോഹരമായ പേര് സ്വലാത്തുൽ ഫാത്തിഹിന് ഉണ്ട് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനോഹരമായി പ്രകീർത്തിക്കുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അങ്ങനെ എണ്ണിയാലും ഒടുങ്ങാത്ത 7 ആകാശങ്ങളിലെയും 7 ഭൂമികളിലെയും ജീവജാലങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയാൽ പോലും സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം വർണ്ണിച്ച് തീർക്കാനാവില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. വലിയ മഹത്വമുള്ള ഈ സ്വലാത്തിന്റെ മജ്‌ലിസിലാണ് നമ്മളുള്ളത്. വളരെ അദബോടുകൂടെ പങ്കെടുക്കണേ, വളരെ അച്ചടക്കത്തോടുകൂടെ പങ്കെടുക്കണേ. മഹാന്മാരായ മലക്കുകൾ നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള സ്വലാത്താണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഉതകുന്ന സ്വലാത്തുകളിൽ ഏറ്റവും വലിയ സ്വലാത്ത് അത് സ്വലാത്തുൽ ഫാത്തിഹ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ഇഷ്ക് വർദ്ധിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മരണപ്പെട്ട ആളുകളുണ്ടല്ലോ, ആ മരണപ്പെട്ടു പോയ ആളുകൾക്ക് നമുക്ക് ഹദിയ ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല സ്വലാത്ത് അത് സ്വലാത്തുൽ ഫാത്തിഹ. വലിയ വലിയ ഔലിയാക്കളെല്ലാം വിലായത്തിന്റെ ഉന്നതമായ മേഖലകളിലേക്ക് കയറി ചെന്നത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കൊണ്ടാണ്. ഇതിനേക്കാളും നല്ലൊരു സ്വലാത്ത് എന്റെ മേൽ ഒരാളും ചൊല്ലിയിട്ടില്ലെന്ന് മഹാനായ അഹ്മദ് തീജാനി റളിയല്ലാഹു അൻഹു തങ്ങളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് നിർദ്ദേശിച്ച സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് ആ സ്വലാത്തിലേക്ക് നമ്മൾ